വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രോസ്റ്റഡ് ചിക്കൻ എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വേണ്ട ഒരു പേസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് എന്നിവ നമുക്കൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. ഞാനിവിടെ പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചിക്കനിലോട്ടിട്ട് നല്ലവണ്ണം തിരുമ്മി പിടിപ്പിക്കാം. ഞാനിത് നല്ലവണ്ണം തിരുമ്മി എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് തൈരും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലവണ്ണം കുഴച്ചെടുക്കാം. കുഴച്ചതിന് ശേഷം നമ്മളിത് അരമണിക്കൂർ സമയം ഒന്ന് മാറ്റിവെക്കാം. കടയിൽ നിന്നും മേടിച്ച ബ്രോസ്റ്റ് പൗഡറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കുറച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 2 മുട്ടയുടെ വെള്ളയാണ് വേണ്ടത്. നേരത്തെ എടുത്തു വെച്ച ചിക്കൻ നമുക്ക് മുട്ടയിലോ ബ്രോസ്റ്റ് പൊടിയിലോ ഒന്ന് മുക്കിയെടുക്കാം. ഇനി വീണ്ടും മുട്ടയിലും ബ്രോസ്റ്റ് പൊടിയിലും മുക്കിയെടുക്കാം. ഇങ്ങനെ ഞാൻ മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനു വേണ്ടി പാനിലോട്ട് എണ്ണ ഒഴിച്ച് നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ ബ്രോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ബ്രോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്റെ അനിയൻ ഹാദിയോട് ചോദിക്കാം. ഹാദി, എങ്ങനെയുണ്ട് ബ്രോസ്റ്റ്?